लंदन देखा, पेरिस देखा, लंदन देखा, पेरिस देखा और देखा जापान, माइकल देखा, एल्विस देखा, सब देखा मेरी जान, सारे जग में कहीं नहीं है दूसरा हिंदुस्तान, दूसरा हिंदुस्तान, दूसरा हिंदुस्तान. ये दुनिया एक दुल्हन, ये दुनिया एक दुल्हन, दुल्हन के माथे की बिंदिया, ये मेरा इंडिया, ये मेरा इंडिया, आई लव माई इंडिया, आई लव माई इंडिया. सुरों का संगम ये जीवन गीतों की माला, हम अपने भगवान को भी कहते हैं बांसुरी वाला, बांसुरी वाला, बांसुरी वाला. ये मेरा इंडिया, आई लव माई इंडिया. नमस्ते, अहम् अनिरुद्धः, पञ्चम्यां कक्षायां पठामि. अद्य भारतस्य स्वातन्त्र्यदिनमेव चतुस्सप्ततिः वर्षात् पूर्वं भारतं स्वतन्त्रम् अभवत्. तस्मिन् दिनस्य स्मरणार्थं स्वातन्त्र्यदिनत्वेन आगस्ट् मासस्य पञ्चदशदिनाङ्के समाचरति. अस्मिन् विशेषदिने वीरमृत्युं गतवन्तः स्वातन्त्र्यसमरसेनानीन भारतसैनिकानां कृते प्रणामम् अर्पयामि. धन्यवादः. जयतु भारतम्. गुड मॉर्निंग एवरीवन. टुडे
are heard to acknowledge our privilege of being born in India. We are feeling really proud to be an Indian. Today we are celebrating our 75th Independence Day of our country. Long back, 1947, we got our independence. We got that now we are living in this independent India only because of the strength of our freedom fighters. It is important that we should remember is one of them today. We are celebrating Independence Day as national festival. Independence Day is observed throughout India with flag hoisting ceremonies, parades, and a lot of cultural events. There is a big celebration each year in New Delhi at Rajpath, where the national anthem is sung after the Prime Minister holds the flag. Lot of cultural events, flower shedding, and also the Indian Defence Service conducted parade on this year. 15th August is not only about freedom, it reminds us about the pain of being enslaved, the strength of humanity, and time to defend the flaw and the sacrifices. It is our responsibility as black citizens of our country to sincerely perform our duty and progress together for the growth and development of our country. On this day, we should take an oath that we will always with our motherland till our last breath. Once more, wishing a very happy Independence Day. Thank you. ഭാരതമാണിൻ്റെ നാട്, അഭിമാനമേകുന്ന നാട്, സ്വാതന്ത്ര്യം നേടിയ നാട്, സുന്ദരമാണിൻ്റെ നാട്, ഒരുമയോടെ വാഴും നാട്, പെരുമകളുള്ളൊരു നാട്, വീരപോരാളി തന്നാട്, ധീരജവാന്മാർ തന്നാട്, നന്മകളുള്ളൊരു നാട്, വൈവിധ്യമാർന്നൊരു നാട്, ഏകത്വമുള്ളൊരു നാട്, അഭിമാനമേകുന്ന നാട്, ഏകത്വമുള്ളൊരു നാട്, അഭിമാനമേകുന്ന നാട്, അഭിമാനമേകുന്ന നാട്. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ. ജയ് ഹിന്ദ്. अपनी भी थोड़ी अदा थोड़ा अंदाज है, ऐसे हैं चाहे वैसे हैं, अरे जो भी हैं जैसे हैं, खुद पे हम नाज है। जानिना हमको ये जमाना, चाहो तो हमको आजमाना, हर बात हम जान साथ हम वाले कहते हैं हमको प्यार से, इंडिया वाले चुनते दिल के तार से, इंडिया वाले दुश्मन के छक्के छुड़ा दे हम, इंडिया वाले दुश्मन के छक्के छुड़ा दे हम, इंडिया वाले। വന്ദേ മാതരം സുജലാം സുഫലാം।
Hi teachers, my name is Ashwin. I'm studying 5th standard. Good morning to all. Respect the teachers and my dear friends. Today I am going to speak about Independence Day. At first, I would like to wish you all happy Independence Day. On 15th August 1947, India got freedom from the British rule. Since then, everywhere, every year, we should celebrate Independence Day on 15th August. On this year, we should celebrate 75th Independence Day. We should celebrate this year with a great spirit. Great freedom fighters like Mahatma Gandhi, Subhash Chandra Bose, Bharat Singh and others fought for the independence of India. Mahatma Gandhi's full name is Mohandas Karamchand Gandhi. And Mahatma Gandhi is called a father of a nation. Jai Hind! എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. കഴിഞ്ഞ തവണയും ഇത്തവണയും നമ്മൾ വീടുകളിലാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. ഇനി വരുന്ന സ്വാതന്ത്ര്യദിനം എങ്കിലും നമുക്ക് കൊറോണയെ കീഴ്പ്പെടുത്തി ഒരുമിച്ച് ആഘോഷിക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. ജയ് ഹിന്ദ്. വന്ദേ മാതരം. ദ്രുമധുര ശോഭിനിം
രാജ്യം ഇതെന്റെ മാതൃരാജ്യം ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം മതേതരത്വ ചിന്തയ ഉണർന്നിടുന്ന ഭാരതം പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം ഇതെന്റെ രാജ്യം ഇതെന്റെ മാതൃരാജ്യം ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം മതേതരത്വ ചിന്തയ ഉണർന്നിടുന്ന ഭാരതം തിരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം ഈ ദേശ് ഹമാരാ ഈ ജാല സെ പ്യാരാ പ്യാരി ഹമാരാ ആസാദി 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 നൂറു നൂറു ചിന്തകൾ നൂറു നൂറു ഭാഷകൾ മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്ര സാഗരം നൂറു നൂറു ചിന്തകൾ നൂറു നൂറു ഭാഷകൾ മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്ര സാഗരം ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോള് ചേർന്ന് അഭിരമിച്ച നാടിതല്ലോ ഭാരതം ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോള് ചേർന്ന് അഭിരമിച്ച നാടിതല്ലോ ഭാരതം ഈ ദേശ് ഹമാരാ ജാന സെ പ്യാരാ പ്യാരി ഹമാരാ ആസാദി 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 പിച്ച വെച്ച് നാം നടന്ന മണ്ണിനെ മറക്കൂ മനം മടുത്തു കണ്ണടച്ചു നോക്കു കുട്ടിയാകുവ പിച്ച വെച്ചു നാം നടന്ന മണ്ണിനെ മറക്കുവ മനം മടുത്തു കണ്ണടച്ചു നോക്കു കുട്ടിയാകുവ കഴിയുകില്ല ഞങ്ങളിൽ മതേതര രക്തം വിടഞ്ഞു വീണു ചാകിലും മനസ്സതൊന്നു മാത്രമാ കഴിയുകില്ല ഞങ്ങളിൽ മതേതരത്വ രക്തം വിടഞ്ഞു വീണു ചാകിലും മനസ്സതൊന്നു മാത്രമാം ഈ ദേശ് ഹമാരാ ജാല സെ പ്യാരാ പ്യാരി ഹമാരാ ആസാദി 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 വിഷം വിതച്ചു കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം കൂട്ടിച്ചേർന്ന് പാരിലാകെ പൂമണം പരത്തണം വിഷം വിതച്ചു കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം കൂട്ടിച്ചേർന്ന് പാരിലാകെ പൂമണം പരത്തണം കരം പിടിച്ചു ചേർന്നു നിന്നു നാടിനെ ബഹുമാനപ്പെട്ട അധ്യാപകരെ രക്ഷിതാക്കളെ എന്റെ പ്രിയ കൂട്ടുകാരെ എല്ലാവർക്കും എന്റെ നമസ്കാരം. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യം എന്ന ഓരോ ഭാരതീയന്റെയും അവകാശം നേടിയെടുത്തതിന്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കലാണ് ഓരോ ആഗസ്റ്റ് 15. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളമുയരുമ്പോൾ വേഷത്തിന്റെയും ഭാഷയുടെയും അതിർത്തികളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ കൊടുമുടിയിലെത്തും. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപരെ പോലും മുട്ടുമടക്കിച്ച നിശ്ചയദാർഢ്യത്തോടെ ആത്മബലത്തോടെ പോരാടിയ പൂർവികരുടെ കഥകൾ വീണ്ടും വീണ്ടും മടുപ്പില്ലാതെ പറയും ഓരോ ഭാരതീയനും. നീണ്ട കാലത്തെ യാതനകൾക്കും പോരാട്ടങ്ങൾക്കും ശേഷം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ മരിക്കാത്ത ഓർമ്മകളാണ് നാം ഓരോ സ്വാതന്ത്ര്യ ദിനത്തിലും അനുസ്മരിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിൻ്റെയും 1947 ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതിൻ്റെയും ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് 15 ഇന്ത്യയിൽ നാം സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നത്. ഈ ദിവസം രാജ്യത്ത് ദേശീയ അവധിയാണ്. അന്നേ ദിവസം രാജ്യമെങ്ങും ത്രിവർണ പതാക എല്ലാവരും ഉയർത്തും. ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും എല്ലാവർക്കും സ്വാതന്ത്ര്യദിന സന്ദേശവും സന്തോഷവും പങ്കുവെക്കുകയും ചെയ്യുന്നു. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി പാർലമെന്റിലെ ദർബാർ ഹാളിൽ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പേരിൽ നടത്തിയ പ്രസംഗം ഏറ്റവും ശ്രദ്ധേയമായ സ്വതന്ത്ര പ്രഖ്യാപനമെന്ന നിലയിൽ ലോക ചരിത്രത്തിന്റെ ഏടുകളിൽ സുവർണലിപികളായി അത് ചേർക്കപ്പെട്ടു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ഹേമ 3B പഠിക്കുന്നു. ഞാൻ ഇവിടെ ദേശഭക്തി ഗാനമാണ് പാടുന്നത്.
മൂവർണ്ണക്കൊടി കണ്ടില്ലേ, ഭാരതനാട്ടിൻ കൊടിയല്ലേ. കൂപ്പുക സാദരമേ കൊടിയെ, കാക്കുക ഭാരതമാതാവേ. മൂവർണ്ണക്കൊടി കണ്ടില്ലേ, ഭാരതനാട്ടിൻ കൊടിയല്ലേ. കൂപ്പുക സാദരമേ കൊടിയെ, കാക്കുക ഭാരതമാതാവേ. മാറട്ടെ കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ. അശോക ചക്രം മാറി ചാട്ടിയ മൂവർണ്ണക്കൊടി പാറട്ടെ. പാറട്ടെ കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ. അശോക ചക്രം മാറി ചാട്ടിയ മൂവർണ്ണക്കൊടി പാറട്ടെ. ഉയരട്ടെ കൊടി ഉയരട്ടെ, വാനോളം കൊടി ഉയരട്ടെ. സ്വന്ത ഭാരത കൊടിയെന്നും ശാന്തി പുലർത്താൻ ഉയരട്ടെ. ഉയരട്ടെ കൊടി ഉയരട്ടെ, വാനോളം കൊടി ഉയരട്ടെ. സ്വന്ത ഭാരത കൊടിയെന്നും ശാന്തി പുലർത്താൻ ഉയരട്ടെ. സ്വന്ത ഭാരത കൊടിയെന്നും ശാന്തി പുലർത്താൻ ഉയരട്ടെ. ശാന്തി പുലർത്താൻ ഉയരട്ടെ. മേരേ വതൻ वतन എന്റെ നാട് ഭാരത എന്റെ
വാർഷികത്തിലേക്ക് കടക്കുകയാണ് ഇന്ത്യ. 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമായത്. ഈ ദിനം ദേശീയ പതാക ഉയർത്തിയും ദേശീയ ഗാനം ആലപിച്ചും സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുത്തും വലിയ ഉത്സാഹത്തോടു കൂടിയാണ് രാജ്യം ആഘോഷിക്കുന്നത്. എന്നാൽ ഈ വർഷവും കഴിഞ്ഞ വർഷത്തേതുപോലെ കോവിഡ് എന്ന മഹാമാരിയുടെ ഭയപ്പാട് കാരണം ആഘോഷങ്ങളെല്ലാം പരിമിതമാണ്. ഔദ്യോഗിക ആഘോഷങ്ങളെല്ലാം ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ വെച്ചാണ് നടക്കുന്നത്. അവിടെ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നു. ഭാരത് മാതാ കീ ജയ് ഹോ. നമസ്കാരം. ഭാരതമാണെന്റെ നാട്, അഭിമാനമേകുന്ന നാട്, സ്വാതന്ത്ര്യം നേടിയ നാട്, സുന്ദരമാണെന്റെ നാട്, സ്വാതന്ത്ര്യം നേടിയ നാട്, സുന്ദരമാണെന്റെ നാട്, ഒരുമയോടെ വാഴും നാട്, പെരുമകളുള്ളൊരു നാട്, വീര പോരാളി തന്നാട്, വീരജവാന്മാർ തന്നാട്, വീര പോരാളി തന്നാട്, വീരജവാന്മാർ തന്നാട്, നന്മകളുള്ളൊരു നാട്, വൈവിധ്യമാർന്നൊരു നാട്, ഏകത്വമുള്ളൊരു നാട്, അഭിമാനമേകുന്ന നാട്, ഏകത്വമുള്ളൊരു നാട്, അഭിമാനമേകുന്ന നാട്, അഭിമാനമേകുന്ന നാട്, അഭിമാനമേകുന്ന നാട്. ജയ് ഹിന്ദ്. So
teachers and my dear friends. Here I am going to say a few words about Gandhi. Mahatma Gandhiji, the leader of all Indian leaders, was born at Porbandar in Gujarat on 2nd October. He gave the people the weapon of a non-violent struggle to fight in states. He won freedom for India on 15th August 1947. He died on 30th January 1948. He is rightly known as the father of the nation. His full name was Mohandas Karamchand Gandhi. His father was a dwarf of a princely state and his mother a God-fearing pious lady. Gandhiji is respected all over the world today. He shall never be forgotten. Thank you. നമസ്കാരം. നമ്മുടെ ചരിത്രത്തിലെ സുവർണ ദിനമാണ് ഓരോ വർഷവും ഓഗസ്റ്റ് 15 എന്നത്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനമായി നാം ആഘോഷിക്കുന്നു. സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ ദേശീയ പതാക ഉയർത്തുകയും പതാക ഗാനം, ദേശഭക്തി ഗാനം എന്നിവ ആലപിക്കുകയും ചെയ്യുന്നു. നാം ഇന്ത്യക്കാരാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം നാം ജന്മം മുതൽ സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കുന്നവരാണ്. എന്നാൽ നിങ്ങൾക്കറിയാമോ, 1947 മുമ്പ് ജനിച്ചവർ ബ്രിട്ടീഷുകാരുടെ അടിമകളായിരുന്നു. നാം ഇന്നനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തരാനായി പോരാടിയ ധീര യോദ്ധാക്കളെ ഈ അവസരത്തിൽ നാം സ്മരിക്കേണ്ടതായുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ, അദ്ദേഹത്തോടൊപ്പം ഭൂമുടമകൾ, കൃഷിക്കാർ, അധ്യാപകർ, എഴുത്തുകാർ, കുട്ടികൾ എല്ലാവരും സമരത്തിൽ പങ്കെടുത്തിരുന്നു. എത്രയോ മഹാന്മാരുടെ പോരാട്ടത്തിൽ നേടിയ ഈ സ്വാതന്ത്ര്യം കാത്തു സംരക്ഷിക്കേണ്ടത് ഭാരതീയരായ നാം ഓരോരുത്തരുടെയും കടമയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മൺമാഞ്ഞു പോയ ധീരയോദ്ധാക്കളെ സ്മരിച്ചുകൊണ്ടും നമിച്ചുകൊണ്ടും അവർക്കായി പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. നന്ദി. प्यारे दोस्तों, आजादी के किराम आदाब. 15 अगस्त आजादी का दिन है. हिंदुस्तान हमारा वतन है. हमें अपने वतन से प्यार और मोहब्बत है. हर मुल्क का अपना अपना झंडा होता है. हमारे मुल्क का एक प्यारा सा झंडा है. ये हमारा कौमी झंडा है. इसमें तीन रंग है, इसलिए इसको तिरंगा झंडा कहते हैं. ऊपर ज़फ़रानी रंग है, बीच में सफेद और नीचे हरे रंग. सफेद रंग के बीच में अशोक चक्र है. अशोक चक्र का रंग नीला है. ये झंडा हमारा वतन का इज्जत है. शुक्रिया. खुदा हाफिज़. जय हिंद. जीवामृतम जय भारदाम्बेक्कु वंदनम. जनकोडिगल्कु जीवामृतम जय भारदाम्बेक्कु वंदनम. ഹൃദയമേ ഉണരുമീവേളയിൽ പ്രാണനും ജീവവായുവും ഭാരതാംബയാമം. ജീവാമൃതം ജയ ഭാരതാംബയ്ക്കു വന്ദനം. ജനകോടികൾക്ക് ജീവാമൃതം ജയ ഭാരതാംബയ്ക്കു വന്ദനം. ഓം ജയ കിസാനോ ജയ ജവാനോ ജയ കിസാനോ ജയ ജവാൻ. ജയ കിസാനോ ജയ ജവാനോ ജയ കിസാനോ ജയ ജവാൻ. ജയ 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 ദേശം ജയ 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 ഭാരതം. ശാന്തി മന്ത്രമായി ഹിന്ദുവും മണ്ണിൽ സ്നേഹദൂതുമായി ക്രിസ്ത്യനും. സമാധാനം മോദി മുസൽമാനും.
ശാന്തി മന്ത്രമായി ഹിന്ദു മണി സ്നേഹദൂതുമായി ക്രിസ്ത്യൻ സമാധാനമോദി മുസൽമാനും ഒരു നറുമണലിതൾ പോലെ മനസ്സ് ചേർത്തു ഞാൻ ഭാരത മാതാവിൻ മടിയിൽ ചാഞ്ഞുറങ്ങി ഞാൻ ഇവിടെ ഭാഷദേശത്തിൻ കീർത്തിയ ദേഹമേ ജയ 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 ജനനീ ജനകോടികൾക്കു ജീവാമൃതം ജയ ഭാരതാംബയ്ക്കു വന്ദനം ജനകോടികൾക്കു ജീവാമൃതം ജയ ഭാരതാംബയ്ക്കു വന്ദനം ഓ പ്യാരേ ദോസ്തോ സബ്കോ മേരി നിറം സേ യൗമി ആസാദി മുബാരക് മാന്യ സദസ്സിന് വന്ദനം എൻ്റെ ബഹുമാനപ്പെട്ട അധ്യാപകരെ മാതാപിതാക്കളെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ് ഇന്ത്യ. 1947 ആഗസ്റ്റ് 15 ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമായത്. ഈ ദിനം ത്രിവർണ പതാക ഉയർത്തിയും ദേശീയ ഗാനം ആലപിച്ചും മറ്റ് സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുത്തും വലിയ ഉത്സാഹത്തോടു കൂടിയാണ് രാജ്യം ആഘോഷിക്കുന്നത്. രാജ്യത്തിനു വേണ്ടി ജീവൻ അർപ്പിച്ച ധീരനേതാക്കൾക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഭാരതീയരുടെ ദേശസ്നേഹവും സ്വാതന്ത്ര്യബോധവും നിറഞ്ഞു നിൽക്കുന്ന നാളുകളാണ് സ്വാതന്ത്ര്യ സമര നാളുകൾ. ജന്മനാടിനെ അടിമത്തത്വത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ധീരരായ ദേശസ്നേഹികൾ മുന്നിട്ടിറങ്ങി. ഗാന്ധിജി, ചാച്ചാജി, നേതാജി, ഭഗത് സിംഗ് തുടങ്ങിയവർ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. നമ്മ എല്ലാവരെയും ബ്രിട്ടീഷുകാരിൽ നിന്നും മോചിപ്പിക്കാൻ ഒരുപാട് പ്രവർത്തിച്ച ഒരു മഹാവ്യക്തിയാണ് ഗാന്ധിജി. അദ്ദേഹത്തെ നാം സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ബാപ്പുജി എന്ന് വിളിക്കുന്നു. ഇങ്ങനെ ഒരുപാട് പേരുടെ ത്യാഗത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. ഈ ദിനത്തിൽ നമ്മുടെ രാജ്യത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കാനും മികച്ച രാജ്യമാക്കി മാറ്റാനും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ സ്വാതന്ത്ര്യം എത്രയോ രക്തസാക്ഷികളുടെ രക്തം പുരണ്ടതാണെന്ന് നാം ഏത് കാലഘട്ടത്തിലും മറന്നു പോകരുത്. ഇപ്പോഴും അത് ഓർക്കണം. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയരുമ്പോൾ ദേശത്തിന്റെയും ഭാഷയുടെയും ആദരവരമ്പുകൾ എല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ് വേണ്ടത്. ഇന്ത്യ മരിച്ചുകൊണ്ടിരിക്കെ നമുക്ക് ജീവിക്കാനും നാം ജീവിച്ചുകൊണ്ടിരിക്കെ ഇന്ത്യ മരിക്കാനും നാം ഒരിക്കലും അനുവദിക്കരുത്. നാം എല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കൊറോണ കാലത്ത് നമുക്കൊന്നും സ്കൂളിൽ പോയി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നാം എല്ലാവരും വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് സന്തോഷപൂർവ്വം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് വേണ്ടത്. ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഞാൻ കൊറോണയ്ക്കെതിരെ പോരാടുന്ന പോലീസുകാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ ഈ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ഗുഡ് മോർണിംഗ് എവരിവൺ. വിഷ് യു ആൾ എ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ആഫ്റ്റർ 200 ഇയേഴ്സ് ഓഫ് ബ്രിട്ടീഷ് റൂൾ, ഇന്ത്യ ഗോട്ട് ഇൻഡിപെൻഡൻസ് ഓൺ 15th August 1947. ചാച്ച നെഹ്റു ബിക്കെയിം ദ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ. ഇൻഡിപെൻഡൻസ് ഡേ ഈസ് സെലിബ്രേറ്റഡ് ഓഫ് അവർ freedom. This year we are celebrated to 74th Independence Day. It is celebrated to commemorate our freedom fighters like Mahatma Gandhi, Jawaharlal Nehru, Subhash Chandra Bose and so many others. It is a public holiday and it is celebrated with full of enthusiasm. On this great occasion, our Prime Minister hoists the national flag on Red Fort. Independence Day makes us feel that we are Indians. That is Indians. Let's be proud to be Indians. Happy Independence Day. Thank you. Vande Mataram.
सुभलं मलयज शीतलं सस्य श्यामलं मातरं वंदे मातरं Panjashila. Nehru was the symbol loved and adored him, which is that India's last precious leader of outstretching merits, roar of gifts and great qualities of head the head. Thank you. Namaskaram. Indhe ende rajyam. എന്റെ സ്വന്തം രാജ്യം ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം അമ്മയായ നാട് നന്മയായ നാട് മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വർഗമാക്കും നിന്നെ താങ്ക് യു ഇതെന്റെ ഇന്ത്യയാണ് ഈ രാജ്യത്തെ കൈയടക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല
प्यारे दोस्तों, सबके मेरी तरफ से यौम आजादी मुबारक। सर्वेषां सादरप्रणामम्। अद्य ऑगस्ट मासस्य पञ्चदश दिनाङ्कः। चतुर्सप्ततिवर्षात् पूर्वम् अस्मिन् दिने भारतं वैदेशिकानां भरणात् स्वातन्त्र्यम् अभवत्। तदर्थं बहवः वीरपुरुषाणां प्रयत्नं कृतवन्तः इति अस्मिन् विशेषावसरे स्मरामि। तेषां स्मरणाञ्जलिः कर्तुम् अहम् इच्छामि, श्रद्धाञ्जलिः अर्पयामि च। अत एव वयं शिशवः भावि पौरा सर्वे भारतस्य स्वातन्त्र्यसंरक्षणाय प्रयत्नं करणीयम् इति मम अभिप्रायः। एवम् उक्त्वा विरमामि। सर्वेषां स्वातन्त्र्यदिनाशंसा। धन्यवादः। जय भारतम्। Good morning to all my respected teachers, parents and my dear friends. I wish you all a very happy Independence Day. On this year we are celebrating 75 years of Independence Day. It's a big day for Indian citizens because on 5th August 1947, India got freedom from the British rule. Before independence, the people of India had suffered cruel behavior of British authority for many years. So many lands, trees had died for Indian independence. This some the of them are independence and some of them are Bhagat Singh, Sukhdev, Rajguru, Mahatma Gandhi, Netaji Subhash Chandra Bose, Lala Lajpat Rai, Chandrasekhar Azad. After independence we got our own nations. After the independence, India has a larger democratic country in the world. Today we have freedom in the almost all fields such as education, transportation, sports, business, etc. Is this our responsibility to lead our country ahead, make it a best country of the world. Jai Hind. Nan Muhammad Madilaj Anjisil Padikunna. ഇന്ന് ആഗസ്റ്റ് 15 ദേശഭക്തി ഗാനം. ഇന്ത്യ എൻ്റെ നാട്, ഞാൻ പിറന്ന നാട്, എൻ്റെ സ്വന്തം നാട്, ചന്തമാർന്ന നാട്. പല ജനങ്ങളുണ്ട്, പല മതങ്ങളുണ്ട്, പലതും ഒത്തു ചേർന്നും പരിലസിക്ക നാട്. ഭാഷയേറെയുണ്ട്, വേഷമേറെയുണ്ട്, എങ്കിലും നമ്മൊന്നായി കൈകൊരുക്കും നാട്. ഒരുമയാർന്ന നാട്, പെരുമയാർന്ന നാട്, എന്ത് നല്ല നാട്, ഞാൻ പിറന്ന നാട്. താങ്ക് യു. प्यारी दोस्तों और साथी देखिरम आदाब। 15 अगस्त आजादी का दिन है, इस मौके पर हम आपसे कौमी झंडे के बारे में कुछ बातें कहना चाहते हैं। हिंदुस्तान हमारा वतन है, हम अपने वतन से प्यार और मोहब्बत है। हम मुल्क का अपने अपना झंडा होता है, हमारे मुल्क का भी एक प्यारा से झंडा ही है। हमारे कौमी झंडा है, इसमें तीन रंग है, इसलिए इसको तिरंगा झंडा कहते हैं। और पर सरफरानी रंग है, ये हिम्मत और ताकत की निशानी है। बीच पर सफेद रंग है, ये आमीन और सच्चाई की अलामत है। और सबसे नीचे का हरा रंग साहसी शादाबी तरक्की और शादी की अलामत है। सफेद रंग के नीचे अशोक चक्र है, अशोक चक्र का रंग नीला है। ये झंडा हमारे वतन की इज्जत है और हम अपने वतन की बहुत इज्जत करते हैं। शुक्रिया। खुदा जय कोडिगल्कु जीवामृतम्, जय भारताम्बेक्कु वंदनम्। जन कोडिगल्कु जीवामृतम्, जय भारताम्बेक्कु वंदनम्। ജയ ഭാരതാംബയ്ക്കു വന്ദനം, ജനകോടികൾക്ക് ജീവാമൃതം, ജയ ഭാരതാംബയ്ക്കു വന്ദനം. ഓ ജയ കിസാൻ ഹോ, ജയ ജവാനോ, ജയ കിസാൻ ഹോ, ജയ ജവാനോ.
ജവാനോ ജയ ജവാനോ ജയ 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 ദേശം ജയ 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 ഭാരതം ശാന്തി മന്ത്രമായി ഹിന്ദുവും മണ്ണി സ്നേഹ ദൂതുമായി ക്രിസ്ത്യനും സമാധാനം മോദി മുസൽമാനും മന്ത്രമായി ഹിന്ദുവും മണ്ണി സ്നേഹ ദൂതുമായി ക്രിസ്ത്യനും സമാധാനം മോദി മുസൽമാനും ഒരു നറുമല ഇതൾ പോലെ മനസ്സ് ചേർന്നും ഭാരത മാതാവിൻ വഴിയിൽ ചാഞ്ഞുറങ്ങി നാം ജനകോടികൾക്ക് ജീവാമൃതം ജയ ഭാരതാംബയ്ക്ക് വന്ദനം ജനകോടികൾക്ക് ജീവാമൃതം ജയ ഭാരതാംബയ്ക്ക് വന്ദനം ഓ My teachers, parents, and my dear friends. My name is Amna. I am 7th standard. Today we are gathered here to celebrate our Independence Day. Independence Day is celebrated on 15th August for every year. It is a national day for every Indian. This day we remember the struggle of freedom. This day we remember the sacrifice of the freedom figure. Every state and union territory of our country is celebrating this day. It's a great Hinduism. Thank you. I am Tasni. I am studying 4th B in ENUP school. Independence Day song. Let's celebrate, let's celebrate, let's celebrate our Independence Day. Let's celebrate, let's celebrate. Happy, happy, happy Independence Day. Happy Independence Day, Jai Hind. Good morning to all, to the respected principal, teachers, parents and my dear friends. I am Neja Fatima. Today I speak some words about Independence Day. We are celebrating Independence Day on 15th August of every year. On 15th August 1947 our India got from British rule. We sing national anthem. On this day we remember our freedom fighter. This year we are celebrating our 75th Independence Day. We feel happy on this day. On this day, National Festival of India. This day teaches us about the power of unity. I wish happy Independence Day. Then I conclude my words. Thank you. Thank you.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ന് ആഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് 1 വയസ്സ് കൂടി കൂടിയിരിക്കുകയാണല്ലോ. വളരെയധികം പ്രതിസന്ധികളുടെ നടുവിലാണ് കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും സ്വാതന്ത്ര്യദിനാഘോഷം. ഈ പ്രതിസന്ധിയിൽ രാജ്യത്തോടൊപ്പം ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് നേരിടാം. ഗാന്ധിജി, ചാച്ചാജി, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, മൗലാന അബ്ദുൽ കലാം ആസാദ് പോലുള്ള മറ്റനേകം സ്വാതന്ത്ര്യ സമര നേതാക്കളുടെ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ത്യാഗങ്ങളും ആണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഈ ദിനത്തിൽ തന്നെ അവരെ സ്മരിക്കാതെ പോവാൻ സാധ്യമല്ല. അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിന്റെ ശേഷം നമ്മുടെ അതിർത്തിയിൽ സംഘർഷങ്ങൾ പതിവാണ്. രാവും പകലും അതിർത്തിയും ഇന്ത്യയിൽ ഉണ്ടാവുന്ന പ്രകൃതി ദുരന്തവും മറ്റും സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കുന്ന കരനാവിക വ്യോമ സൈനികരെയും ഈ ദിനത്തിൽ നമുക്ക് ഓർക്കാം. ഇന്ത്യക്കു വേണ്ടി വീര്യമുത്തിയ വരിച്ച ഓരോ ജവാന്മാർക്കും പ്രണാമം. ഇന്ന് ലോക രാജ്യങ്ങൾ മൊത്തം കോവിഡ് എന്ന മഹാമാരി ഉലഞ്ഞപ്പോൾ ഇന്ത്യയിൽ മരണനിരക്കും കോവിഡ് വ്യാപനവും തടയാൻ ആ പകലില്ലാതെ അധ്വാനിക്കുന്ന നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെയും സന്നദ്ധ സംഘടനകളെയും ഈ ദിനത്തിൽ നമുക്ക് സ്മരിക്കാം. ഈ മഹാമാരിയിൽ പലരും നമ്മോട് വിട പറഞ്ഞു. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ജയ് ഹിന്ദ്. എന്റെ നാടെന്റെ നാടെന്റെ നാട് ഭാരതം എന്നമ്മ നാട്, എന്റെ നാടെന്റെ നാടെന്റെ നാട് ഭാരതം എന്നമ്മ നാട്. പെറ്റമ്മയാണ് എന്റെ നാട്, എല്ലാവരെയും ഒന്നായി തലോടുന്ന നാട്. പെറ്റമ്മയാണ് എന്റെ നാട്, എല്ലാവരെയും ഒന്നായി തലോടുന്ന നാട്. അങ്ങങ്ങ് ദൂരെ ആകാശത്ത് കാണുന്ന നമ്മുടെ 3 നിറക്കൊടികൾ, അങ്ങങ്ങ് ദൂരെ ആകാശത്ത് കാണുന്ന നമ്മുടെ 3 നിറക്കൊടികൾ. എന്റെ പതാകയാണ് എന്റെ ജീവൻ, ഭാരതം എൻ അഭിമാനം. എന്റെ പതാകയാണ് എന്റെ ജീവൻ, ഭാരതം എൻ അഭിമാനം. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതം എൻ അമ്മ നാട്. മഴയുള്ള വെയിലുള്ള മഞ്ഞുള്ള നാട്, പാടും കിളികളുള്ള നാട്, ഒരുമയോടൊരുമിച്ച് വാഴുന്ന നാട് ഭാരതം എന്റെ നാട്. എന്റെ നാട് നാടാണ് എന്റെ നാട് ഭാരതം എൻ അമ്മ നാട്. Happy Independence Day, Happy Independence Day for all Indians. India is my country. I am proud of it. It's a Independence Day country. I will sing this name. I salute our soldiers and the great people. I remember all the freedom fighters. Happy Independence Day, Happy Independence Day for all Indians, for all Indians, for all Indians. Happy Independence Day! Hi, കൂട്ടുകാരെ, ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിട്ടുള്ളത് ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ച് നാളൊരു പാട്ട് പാടാനാണ്. നമ്മുടെ നാടാണ് ഇന്ത്യ, നമ്മുടെ വീടാണിന്ത്യ. നമ്മുടെ നാടാണിന്ത്യ, നമ്മുടെ വീടാണിന്ത്യ. നമ്മുടെ നാടും വീടും
ചൊരിയുമ്പോൾ ഗാന്ധിയെ എന്നെന്നു മോർത്തിടേണം. സ്വാതന്ത്ര്യമെന്നൊരു നാമം ചൊരിയുമ്പോൾ ഗാന്ധിയെ എന്നെന്നു മോർത്തിടേണം. ഭവനത്തിലെന്നും ജ്വലിക്കുന്ന ദീപമായി നോട്ടുകളിലായി എത്തിയിടുന്നു. ഭവനത്തിലെന്നും ജ്വലിക്കുന്ന ദീപമായി നോട്ടുകളിലെന്ന് എത്തിയിടുന്നു. സത്യാഗ്രഹമെന്ന സമരമുറയാണ് ഗാന്ധിജിയെ എന്നെന്നും സ്വീകരിച്ചു. സത്യാഗ്രഹമെന്ന സമരമുറയാണ് ഗാന്ധിയെ എന്നെന്നും സ്വീകരിച്ചു. മോനിയ എന്നുള്ള ഒമനപ്പേരും ഗാന്ധിജിക്കെന്നെന്നും കൂടെയുണ്ട്. മോനിയ എന്നുള്ള ഒമനപ്പേരും ഗാന്ധിജിക്കെന്നെന്നും കൂടെയുണ്ട്. അഹിംസയും സത്യവും നമ്മെ പഠിപ്പിച്ച ഗാന്ധിയെ എന്നെന്നും ഓർത്തിടേണം. അഹിംസയും സത്യവും നമ്മെ പഠിപ്പിച്ച ഗാന്ധിയെ എന്നെന്നും ഓർത്തിടേണം. ഗാന്ധിയെ എന്നെന്നും ഓർത്തിടേണം. ഗാന്ധിയെ എന്നെന്നും ഓർത്തിടേണം. ഞാൻ ഫാത്തിമ ഷിഫ. ഞാൻ നിവേദ്യ. ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞങ്ങൾ സ്വാതന്ത്ര്യ ദിന ഗാനം പാടുന്നു. പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യ ദിനമാണല്ലോ. ഭാരത മക്കൾ നമ്മൾക്ക് അഭിമാനത്തിൻ ദിനമല്ലോ. ഭാരത മക്കൾ നമ്മൾക്ക് അഭിമാനത്തിൻ ദിനമല്ലോ. ഗാന്ധിജി നെഹ്റുജി നേതാജി ആയിരം ആയിരം ധീരന്മാർ അടിമച്ചങ്ങള പൊട്ടിച്ച സ്വാതന്ത്ര്യദിനം ഇന്നല്ലോ. ഗാന്ധിജി നെഹ്റുജി നേതാജി ആയിരം ആയിരം ധീരന്മാർ അടിമച്ചങ്ങള പൊട്ടിച്ച സ്വാതന്ത്ര്യദിനം ഇന്നല്ലോ. ആദരവോട് സ്മരിക്കേണം ധീരജവാന്മാരെ നമ്മൾ. മൂവർണ്ണ കൊടി പാലിക്കാം ഭാരത മാത ജയിക്കട്ടെ. ആദരവോട് സ്മരിക്കണം ധീരജവാന്മാരെ നമ്മൾ. മൂവർണ്ണ കൊടി പാലിക്കാം ഭാരത മാത ജയിക്കട്ടെ. ഭാരത മാത ജയിക്കട്ടെ. ഭാരത മാത ജയിക്കട്ടെ. നന്ദി. My name is Ram Srishti. Good morning to our respected principal, chief guest, teachers, parents and my dear friends. First of all, I wish you a very happy Independence Day. Today I would like to say a few words about Independence Day. We celebrate Independence Day every year on 15th August. We should remember our great freedom fighters like Mahatma Gandhi, Jawaharlal Nehru, Bhagat Singh, Subhash Chandra Bose and others. We got independence on 15th August 1947 from British who ruled our country for around 200 years. We should celebrate this day with great spirit. On this great occasion, we hoist our national flag and sing national anthem. We all must contribute for the development of our country so that no country can imagine to rule on. So it is also our duty to work hard for the country's development and progress. Dear friends, let's work together to make our country the best country in the world. Thanks. Jai Hind. Good morning to all. Today I am singing a India's patriotic song. I am proud to be an Indian. We are proud to be the Indians. I am proud to be an Indian. We are proud to be the Indians. It's a wonderful country. It's an amazing country. It's a wonderful country. It's an amazing country. I am proud to be an Indian. We are proud to be the Indians. I am proud to be an Indian.
are proud to be the Indians. It's a country of great people. It's a country of brave leaders. It's a country of great people. It's a country of brave leaders. It's a country of sacrifices. It's a country of secularity. It's a country of sacrifices. It's a country of secularity. It's a wonderful country. It's an amazing country. It's a wonderful country. It's an amazing country. It's a country of powerful army. It's a country of strong soldiers. It's a country of powerful army. It's a country of strong soldiers. It's a country of unity. It's a country of diversity. It's a country of unity. It's a country of diversity. I am proud to be an Indian. We are proud to be the Indians. I am proud to be an Indian. We are proud to be the Indians. We are proud to be the Indians. Thank you. എന്തൊരു ചന്തം നിന്നെ കാണാൻ മൂവർണക്കൊടിയേ, വാനിലുയർന്ന് പറന്നോളൂ നീ മൂവർണക്കൊടിയേ, മൂവർണക്കൊടിയേ. എന്തൊരു ചന്തം നിന്നെ കാണാൻ മൂവർണക്കൊടിയേ, വാനിലുയർന്ന് പറന്നോളൂ നീ മൂവർണക്കൊടിയേ, മൂവർണക്കൊടിയേ. കുങ്കുമനിറവും മുകളിൽ ചൂടി എന്തൊരഴകാണ്, നടുവിൽ വെള്ളയും താഴെ പച്ചയും കാണാൻ ചേരാണ്. കുങ്കുമനിറവും മുകളിൽ ചൂടി എന്തൊരഴകാണ്, നടുവിൽ വെള്ളയും താഴെ പച്ചയും കാണാൻ ചേരാണ്. അശോകചക്രം ഒത്ത നടുക്കായി തുന്നിയതാരാണ്, സ്വാതന്ത്ര്യത്തിൽ പുലരിയിൽ നിന്നെ ഉണർത്തിയതാരാണ്, ഉണർത്തിയതാരാണ്. എന്തൊരു ചന്തം, എന്തൊരു ചന്തം നിന്നെ കാണാൻ മൂവർണക്കൊടിയേ, വാനിലുയർന്ന് പറന്നോളൂ നീ മൂവർണക്കൊടിയേ, മൂവർണക്കൊടിയേ. കഥകൾ ഏറെ ചൊല്ലാനില്ലേ, കഥനം തീർന്നില്ലേ, കുട്ടികൾ ഞങ്ങൾ നിനക്ക് ചുറ്റും വലയം തീർത്തില്ലേ. കഥകൾ ഏറെ ചൊല്ലാനില്ലേ, കഥനം തീർന്നില്ലേ, കുട്ടികൾ ഞങ്ങൾ നിനക്ക് ചുറ്റും വലയം തീർത്തില്ലേ. ഗാന്ധിജി നെഹ്റു മൗലാനായും സ്നേഹം തന്നില്ലേ, വീരര് വീരര് ഗാഥകൾ ഞങ്ങൾ പാടി നടന്നില്ലേ, ആഹാ പാടി നടന്നില്ലേ. എന്തൊരു ചന്തം, എന്തൊരു ചന്തം നിന്നെ കാണാൻ മൂവർണക്കൊടിയേ, വാനിലുയർന്ന് പറന്നോളൂ നീ മൂവർണക്കൊടിയേ, മൂവർണക്കൊടിയേ. ഭാരതം
ജന്മകാരിണി ഭാരതം കർമ്മമേദിനി ഭാരതം തലയിൽ മഞ്ഞളി മാമല ചൂടിയ തങ്ക കിരീടവും ഉടലിൽ സസ്യശ്യാമള ശാത്വള കോമള കഞ്ചുകവും തലയിൽ മഞ്ഞളി മാമല ചൂടിയ തങ്ക കിരീടവും ഉടലിൽ സസ്യശ്യാമള ശാത്വള കോമള കഞ്ചുകവും കഴുത്തിൽ നാനാമണികൾ ചാർത്തിയ പൊന്നണിമാലകളും കാണുക കാണുക ജന്മഭൂവിൻ കോമളമളമേനി ജന്മകാരിണി ഭാരതം കർമ്മനേദിനി ഭാരതം നാനാഭാഷകൾ അമൃതം പൊഴിയും നാവും പുഞ്ചിരിയും സ്വാതന്ത്ര്യദിനം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യദിനം ആണല്ലോ. ഭാരതമക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരം ആയിര ധീരന്മാർ ആദരവോട് സ്മരിക്കണം ധീരന്മാരെ നമ്മൾ ഇന്ന്. ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യദിനം ആണല്ലോ. ഭാരതമക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ല. മൂവർണക്കൊടി പാറിക്കാം, ഭാരതമാത ജയിക്കട്ടെ, ഭാരതമാത ജയിക്കട്ടെ. ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം. प्यारे दोस्तों और असातिज़ा किरम, आधा बरस, 15 अगस्त आज़ादी का दिन है। इस मौके पर हम आपसे कौमी झंडा के बारे में कुछ बातें कहना चाहते हैं। हिंदुस्तान हमारा वतन है, हमें अपने वतन से प्यार व मोहब्बत है। हर मुल्क का अपना अपना झंडा होता है। हमारे मुल्क का भी एक प्यार ऐसा झंडा है, ये हमारा कौमी झंडा है। इसमें 3 रंग है, इसलिए इसको तिरंगा झंडा कहते हैं। ऊपर ज़ाफ़रानी रंग है, यह हिम्मत और ताकत की निशानी है। बीच में सफ़ेद रंग है, ये अमन और सच्चाई की अलामत है। और सबसे नीचे का हरा रंग सरफेजी, शादाबी, तरक्की और खुशहाली की अलामत है। सफ़ेद रंग के बीच में अशोक चक्र है, अशोक चक्र के रंग नीला है। ये झंडा हमारे वतन की इज्जत है और हम अपने वतन की बहुत इज्जत करते हैं। शुक्रिया, खुदा हाफिज। गुड मॉर्निंग एवरीवन, विश यू ऑल ए वेरी हैप्पी इंडिपेंडेंस डे। आफ्टर 200 इयर्स ऑफ ब्रिटिश रूल, इंडिया गॉट इंडिपेंडेंस ऑन 15th August 1947। चाचा नेहरू ने बिकम द फर्स्ट प्राइम मिनिस्टर ऑफ इंडिया। Independence Day is the celebration of our freedom. This year we are celebrating our 75th Independence Day. It is celebrated to commemorate our freedom fighters like Mahatma Gandhi, Jawaharlal Nehru, Subhas Chandra Bose and so many others. It is public holiday and it is celebrated with full enthusiasm. On this great occasion, our Prime Minister hoist the national flag on red foot. Independence Day make us feel that we are one, that is Indians. Let's be proud to be Indians. Happy Independence Day. Thank you. ഗാന്ധിജിയെ കുറിച്ചുള്ള ഒരു കവിതയാണ്. സ്വാതന്ത്ര്യമെന്നൊരു നാമം ചൊരിയുമ്പോൾ ഗാന്ധിയെ എന്നെന്നും ഓർത്തിടേണം. ഭവനത്തിലെന്നും ജ്വലിക്കുന്ന ദീപമായി നോട്ടുകളിലായി എത്തി.
Bhagat Singh, etc. is our freedom fighters. Our freedom is presence and our brave soldiers fight continuously on border to protect our country. It is our responsibility to sincerely perform our duty and progress together for to growth and development is our country. The day is not for when our country be strong and powerful every field. Thank you. Jai Hind, Jai Bharat. Good morning, everybody. Respected principal sir and teacher, today I would like to say a few words about Independence Day. We celebrate Independence Day every year on 15th August. Today we are celebrating 74th Independence Day. Independence Day is a national holiday for our country. Our country became independent on 15th August 1947. We are living happily now. And we are enjoy this day because our freedom fighters had done very heroic deed before we got independence. We should remember our great freedom fighters like Mahatma Gandhi, Jawaharlal Nehru, Subhash Chandra Bose, etc. They sacrificed their lives for our country. We should celebrate this day with a great spirit. We should be proud to be Indians. I wish all of you a very happy 74th Independence Day. Jai Hind. Good morning, everyone. Respected teachers, parents, and madam friends. First of all, I wish you a very happy Independence Day. I feel great to present this speech. This is the most important
wonder for all of us, because on this day in 1947 we got independence from the British rule. Friends, our great freedom fighters like Mahatma Gandhi, Pandit Jawaharlal Nehru, Lokmanya Tilak, Lala Lajpat Rai, Subhash Chandra Bose, Bhagat Singh and many others devoted their entire life for the independence of our country. Today we are fortunate that we have our own fundamental rights. Freedom is and our brave soldiers continue to know that no nation is perfect. So our responsibility is the day നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്ന് നമ്മൾ ഭാരതത്തിന്റെ ദിനം 1940 ഓഗസ്റ്റിനാണ് ബ്രിട്ടീഷുകാരിൽ രാജ്യത്തിനുവേണ്ടി ജീവൻ അർപ്പിച്ച ആദരവർപ്പിച്ചുകൊണ്ട് എല്ലാ വർഷവും നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. മഹത്തായ ദിനത്തിൽ രാഷ്ട്രപിതാവായ നേതാവ് സുഭാഷ് ചന്ദ്രബോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിക്കാം.